ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ 65 റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ എളുപ്പത്തിൽ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ തൈരും, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും, 1/2 ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ്, നമുക്കത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായി ഒന്നത് മിക്സ് ചെയ്യാം. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത ശേഷം നമുക്ക് നന്നായി ഒന്നത് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 2 മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഓയിലിട്ട് നന്നായി ഒന്നത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് എടുത്ത ശേഷം നമുക്കിതിലോട്ട് 4 വറ്റൽമുളകും 4 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ശേഷം നമുക്ക് ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ നീക്കിയ ശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ഉണക്കമുളകിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് കളറിനായിട്ടൊരു പിഞ്ച് കളറ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. അതും കൂടി ചേർത്ത് നന്നായി ഇത് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. 1-5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചിക്കൻ 65 റെസിപ്പി. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയ ശേഷം കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.